എല്ലാവർക്കും പവർ ഡോണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കമ്പാരിസൺ വീഡിയോ ആണ് യമഹയുടെ V3 and V4. അതിൽ V4 തന്നെ നമുക്ക് തുടങ്ങാം. അതിൽ അത്യാവശ്യം മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിലൊരു ബബിൾ വൈസറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം എടുത്തു പറയാനാണെങ്കിൽ ഒരു കാർബൺ ഫൈബർ ഫിനിഷുള്ള അല്ലെങ്കിൽ ഒരു കാർബൺ ഫൈബറിൻ്റെ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് ഇൻഡിക്കേറ്റേഴ്സും വരുന്നുണ്ട്. പിന്നെ ബോക്സിലുള്ള ഒരു നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ വരികയാണെങ്കിൽ ഈ മാസ്ക്, ഇത് നമ്മുടെ R6 വെർഷൻ 2 ആണ് ഈ മാസ്ക് വരുന്നത്. അത് എക്സ്ട്രാ വെച്ചതാണ്, ഒരു ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തതാണ്. പിന്നെ വരികയാണെങ്കിൽ ഒരു വിംഗ്ലെറ്റും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഈ വണ്ടിക്ക് DRSO കാര്യങ്ങളൊന്നും വരുന്നില്ല, പക്ഷേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം, ആ ഒരു റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റാണ്. ഹെഡ്ലൈറ്റിൻ്റെ വിസിബിലിറ്റിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാന്നേ ഉള്ളൂ. പക്ഷേ V4 അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ V3 അധികം അങ്ങോട്ട് എന്താ പറയുക, രാത്രി കാലങ്ങളിൽ ചെറിയൊരു ബുദ്ധിമുട്ട് ആ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. അതൊക്കെയാണ് ഫ്രണ്ടിൽ പറയാനുള്ളത്. ഹെഡ്ലൈറ്റ് അത്ര വിസിബിലിറ്റി തരുന്നവരൊന്നും ഒന്നല്ല. കാരണം V3 ഹെഡ്ലൈറ്റിനായിരുന്നു ഏറ്റവും കൂടുതൽ പരാതി കേൾക്കേണ്ടി വന്നിരുന്നത്. ഓക്കെ, നമുക്ക് അവിടുന്ന് താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 250 ഒരു മഡ് ഗാർഡാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം മോഡിഫൈ ചെയ്തതാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ വണ്ടി ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ സാധാരണ ഒരു ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് ഇതിൽ വരുന്നത്. ഓക്കെ, നോർമലായിട്ടുള്ള ഒരു ടെലിസ്കോപ്പിക് സസ്പെൻഷൻ. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല. ഓക്കെ, നമ്മുടെ സൂര്യഭവൻ നമുക്ക് ചെറുതായിട്ടൊരു പണി വന്നു, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് മാറേണ്ടി വന്നു. അപ്പോൾ നമ്മളിതിൻ്റെ V4 ഫ്രണ്ട് സെക്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് TRLsഉം കാര്യങ്ങളോടും കൂടിയാണ് V4 വന്നിരിക്കുന്നത്. അതിൻ്റെ നടുക്കായിട്ട് ഒരു പ്രൊജക്ട് ഹെഡ് ലാമ്പ്സ് ഉണ്ട്. നമ്മുടെ MT50 വന്നിരുന്ന സെയിം ഹെഡ് ലാമ്പാണ്. അപ്പോൾ വെട്ടത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഫാർ ബെറ്ററാണ് V4. ഒരുപാട് മാറിയിട്ടുണ്ട്, ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് V4. പിന്നെ വരുന്ന ഒരു നോർമൽ വൈസറാണ്. അതിൽ വന്നിരുന്നത് ബബിൾ വൈസറാണ്, അത് എക്സ്ട്രാ ആഡ് ഓൺ ചെയ്തതാണ്. അതുപോലെ തന്നെ ആ മഡ് ഗാർഡും ഇതിൽ വന്നിരിക്കുന്നത് നോർമലാണ്, അതിൽ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്തതാണ് ആ ഒരു മഡ് ഗാർഡ്. അതൊക്കെയാണ് ഫ്രണ്ട് സെക്ഷനിലൊരു വ്യത്യാസം. പിന്നെ വരികയാണെങ്കിൽ മിറേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഒട്ടും വിസിബിലിറ്റി ഇല്ലാത്ത, എന്നാൽ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒരു പേരിലുള്ളൊരു മിറേഴ്സ് ആയിട്ടാണ് എനിക്കിതിന് തോന്നിയത്. ഓക്കെ, അപ്പോൾ അതാണ് മിറേഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ താഴേക്ക് വരുമ്പോൾ നമ്മുടെ KYB സസ്പെൻഷൻ കാണാൻ പറ്റും, USD 4. അത് അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആണ് വണ്ടിക്ക് തരുന്നത്. നല്ലൊരു സ്റ്റെബിലിറ്റി വണ്ടിക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ പിന്നെ ആ റേഡിയേറ്റർ അത് നന്നായിട്ട് എടുത്ത് കാണുന്നുണ്ട് ഈ വണ്ടിയിൽ. ഓക്കെ, അതൊക്കെയാണ് ഫ്രണ്ട് സെക്ഷനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വണ്ടിയെക്കുറിച്ചും പറയാനുള്ളത്. പിന്നെ നമുക്ക് സൈഡിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് V3 തന്നെ തുടങ്ങാം. V3 സൈഡ്, ഓക്കെ, അതിന് മുമ്പായിട്ട് ഞാനിതിൻ്റെ DRLsഉം കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് എനിക്ക് രണ്ട് വണ്ടിയുടെയും കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ലുക്കിൻ്റെ കാര്യത്തിൽ ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ 4 ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോറി, അത് ജസ്റ്റ് ഇൻഡിക്കേറ്റർ ഓൺ ആൻഡ് കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് DRLഉം കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, കീ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇത് ജസ്റ്റ് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അടിപൊളി ലുക്കാണ് ഈ വണ്ടിക്ക് അത് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു ലുക്കിൽ എടുത്ത് പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, ഇതൊന്ന് കുറച്ച് ബിഗ്ഗർ ബൈക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യും ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഒരു സമയത്ത്. കാരണം അത് ആ സൈഡ് ഫെയറിങ്ങിൽ വരുന്ന വ്യത്യാസമാണ്. നേരെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് V4 വരുമ്പോൾ അത്രയും ഒരു എന്താ പറയുക, അത്രയും ഒരു ബൾക്ക് ഫീൽ നമുക്ക് ഫീൽ ചെയ്യില്ല. കുറച്ചൊന്ന് സ്ലിം ബ്യൂട്ടി ആവാൻ ശ്രമിച്ചതുപോലെയാണ് V4 ഇരിക്കുന്നത്. എയറോഡൈനാമിക്കലി നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇതാണ്. ഇത് നമ്മുടെ മോൺസർ എഡിഷൻ ആണ്. എന്താ പറയുക, V4 തന്നെ ടോപ്പ് വേരിയൻ്റ്. ഇതും നമ്മുടെ V3 മാറ്റ് ബ്ലാക്ക് എഡിഷൻ ആണ്. ഓക്കെ, നമുക്ക് സൈഡ് ഫെയറിങ്സിലേക്ക് പോവാം. സൈഡ് ഫെയറിങ്സിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും ഒരുപാട് എയർവെൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ V3 വന്നിട്ടുണ്ട്. V4 അപേക്ഷ നോക്കുമ്പോൾ V3 ഇവിടെ ഒരുപാട് എന്താ പറയുക, ഇവിടെ ഒരു സ്ലൈഡറും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളും. ഓക്കെ, ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് കാണാൻ എളുപ്പമായിരിക്കും. ഓക്കെ, നമ്മൾ സൈഡിലേക്ക് വന്നു. സൈഡിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക, എയർവെൻസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അതിൻ്റെ കൂടെ ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഒരു സ്ലൈഡർ വെക്കാനുള്ള സ്പേസൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം എന്താ പറയുക, ഫുള്ളി കവേഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇങ്ങനെയാണ് ഇതിൻ്റെ സൈഡ് ഫെയറിങ് വരുന്നത്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇത് എക്സ്ട്രാ ചെയ്തിരിക്കുന്ന ഒരു അണ്ടർബെല്ലിയാണ്. ഈ അണ്ടർബെല്ലിയുടെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ തന്നെ ഈ അണ്ടർബെല്ലി വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇതിൽ വരുന്നത് നോർമൽ ഹാലോജൻ ബൾബ്സ് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഓണർ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തതാണിത്. പിന്നെ ഒപ്പം സൈഡിൽ നിൽക്കുന്ന എടുത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ കാർബൺ ഫൈബറിൻ്റെ ഈ ഒരു ലിവർ പ്രൊട്ടക്ടേഴ്സ്, അതും ഇവിടെ എക്സ്ട്രാ ആയിട്ട് ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് സൈഡിനെ പറ്റി പറയാനുള്ളത്. പിന്നെ നമ്മൾ
ബൈക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബൈക്കിൽ നമുക്ക് നോർമൽ ആയിട്ടുള്ള ഒരു എക്സോസ്റ്റ് കാണാം. ഇത് തന്നെയാണ് നമ്മുടെ V4 വരുന്നത്. ഓക്കെ, അതിലേക്കൊക്കെ നമുക്ക് വരാം. പിന്നെ ബ്രേക്കിൻ്റെ പെഡൽ കാണാം. ബ്രേക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും ഡുവൽ ചാനൽ ABSഓടും കാര്യങ്ങളോടും കൂടിയാണ് വരുന്നത്. ഫ്രണ്ട് സെക്ഷനിൽ 282, ബാക്ക് സെക്ഷനിൽ 230. അതാണ് ഡിസ്കിൻ്റെ സൈസും കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ബ്രേക്കിലും കാര്യങ്ങളൊന്നും വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നും പറ്റില്ല. സെഗ്മെൻറ്റിലെ ബെസ്റ്റ് ബ്രേക്ക് തന്നെയാണ് രണ്ടും. പിന്നെ വരുന്നത് നമ്മുടെ സുങ്ങാമ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ചെല്ലുമ്പോൾ അതൊന്ന് എന്താ പറയുക, ഒരു സിൽവർ കളറിൽ ഒരു അലുമിനിയം ഫിനിഷിനാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതെന്തുകൊണ്ടും കുറച്ചും കൂടി നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിൽ വരുമ്പോൾ കണ്ടോ, ഇത് എടുത്ത് നിൽക്കുന്നില്ല. കാരണം ഇത് അങ്ങനെ ഒരു സംഭവം, ഒരു നോർമൽ സിംഗമായിട്ട് ഇത് പോവുകയാണ്. പക്ഷെ അവിടെ അങ്ങനെയല്ല, അത് നല്ലൊരു ലുക്കാണ് അതിന് ബൈക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത് പ്രൊവൈഡ് ചെയ്യുന്നത്. സൈഡിൽ നിന്നായാലും അങ്ങനെ ഒരു കാര്യം അതിൽ എക്സ്ട്രാ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അതിലേക്കൊക്കെ നമുക്ക് വരാം. V4 പറ്റി പറയുമ്പോൾ പറയാം. പിന്നെ ഉള്ളത് നമ്മുടെ മഡ്ഫ്ലാക്കും കാര്യങ്ങളൊക്കെയാണ്, സോറി മഡ്ഗാർഡും കാര്യങ്ങളൊക്കെയാണ്. അതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിലും സെയിം ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, രണ്ടിലും സെയിം ആണ് വന്നിരിക്കുന്നത്. പിന്നെ ബൈക്കിലേക്ക് വരുമ്പോൾ പറയേണ്ടായിരുന്നു ടെയിൽ ടെഡി. നമ്മൾ ഓണർ ഇതിൽ കുറച്ച് മോഡിഫിക്കേഷൻ വരുത്തി കൊടുത്തിൽ നമ്മുടെ ടെയിൽ ടെഡി എടുത്ത് കളഞ്ഞിട്ട് വളരെ മിനിമലായിട്ടുള്ള ഒരു ടെയിൽ ടെഡിയും കാര്യങ്ങളൊക്കെയാണ് ബൈക്കിൽ വെച്ചിരിക്കുന്നത്. അതിനൊരു ക്ലാമ്പ് കൊടുത്തിട്ട് അവിടെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളും. ഓക്കെ, ഇതിൽ വരുന്നതും ഹലോജൻ തന്നെയാണ്. അതും ഇവിടെയും ബൈക്കിലും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു അടിപൊളി ലുക്കാണ് വണ്ടിക്ക് ബൈക്കിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് V4 സൈഡ് ഫെയറിങ്ങിലേക്ക് പോവാം. സൈഡ് ഫെയറിങ്ങിലേക്ക് പോകുന്ന സമയത്ത് V3 ഉണ്ടായിരുന്നത് പോലെ ഒരുപാട് എയർവെൻസോ കാര്യങ്ങളോ ഒന്നും V4 ഫുള്ളി കവേർഡ് ആയിട്ടാണ് നമ്മുടെ V4 വരുന്നത്. കാരണം നിങ്ങൾ അതിൽ കണ്ട പോലെ ഗ്രിൽസോ കാര്യങ്ങളോ ഇവിടെ ഒരു സ്ലൈഡർ വെക്കാനുള്ള സ്പേസ് ഒന്നും ഇതിലില്ല. ഫുള്ളി കവേർഡ് ആയിട്ട് ചെറിയൊരു ഒറ്റ പീസിൽ വന്നിരിക്കുന്ന ഒരു എന്താ പറയുക എയർവെൻസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അണ്ടർബെല്ലി വരെ എന്താ പറയുക, ഒരു അണ്ടർബെല്ലിയുടെ കാര്യം ആടിലേക്ക് വരുന്ന സമയത്ത് ഇത് അത്ര ഒരു ക്വാളിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതാണ് എനിക്ക് പറയാനുള്ള ഒരു ക്വാളിറ്റി. ഒരു ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ എനിക്ക് കുറച്ച് പുറകോട്ട് പോയി എന്ന് തോന്നുന്ന ഭാഗമാണിത്. ബാക്കിയെല്ലാം അടിപൊളിയാണ്. V3 കമ്പയർ ചെയ്യുന്ന സമയത്ത് V4 കുറേ മുമ്പോട്ട് പോയിട്ടുണ്ട് ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ. ഓക്കെ, അതൊക്കെയാണ് സൈഡ് ഫെയറിങ്ങിൽ. പിന്നെ നമ്മുടെ ടിപ്പിക്കൽ ഹാലോജൻ ഇവിടെ കാണാൻ പറ്റും. അത് അവർ ഇതുവരെ മാറ്റാറായിട്ടില്ല. നമ്മുടെ ഡിസൈനർ 90s നിന്നും എണീറ്റ് ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ഇത് കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷെ വണ്ടിയുടെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ പുള്ളി ഒരു എന്താ പറയുക, ഇപ്പോൾ 2021 ആണെങ്കിൽ പുള്ളി ഒരു 2030 പോയി എന്ന് വേണം എനിക്ക് പറയാൻ. കാരണം അത്രയും അടിപൊളിയായിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡ് സെക്ഷനിലേക്ക് തുടരാം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ കാണുന്നതാണ് എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ. ഈ എക്സോസ്റ്റിന് ഒരു ഗാർഡ് കൊടുത്തിട്ടുണ്ട്, ഒരു ക്രോം ഫിനിഷുള്ള ഗാർഡ്. അത് ഇതിൽ എടുത്ത് നിൽക്കുന്ന ഒരു ഫീച്ചറാണ്. അതുപോലെ ഇത് R5M, അതായത് അല്ലെങ്കിൽ V4 എഡിഷനിൽ R5M മാത്രം കാണുന്ന ഒരു ഗാർഡും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഈ ഒരു ക്രോം ഫിനിഷിൽ അങ്ങനെ വരുന്ന രണ്ട് വേരിയന്റിൽ മാത്രമാണ്. R5M ഗ്രേ വേർഷനിലും അതുപോലെ തന്നെ ഈ മോൺസർ വേർഷനിലും മാത്രമേ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ സിംഗാമും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അലുമിനിയം ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മാറ്റമായിരുന്നു V3 വെച്ച് നോക്കുന്ന സമയത്ത്. പിന്നെ നമ്മുടെ ബ്രേക്ക് പെഡൽ, അതൊക്കെ ഞാൻ പറഞ്ഞു. രണ്ടിലും ഡുവൽ ചാനൽ ABS ആണ് വരുന്നത്. ഫ്രണ്ട് 282, ബാക്ക് 230 ആണ് ഡിസ്കിൻ്റെ സൈസ്. അതിലൊന്നും കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എഞ്ചിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ വന്നിരിക്കുന്നത് 155cc ലിക്വിഡ് കൂൾഡ് എഞ്ചിൻ തന്നെയാണ്. അതിലൊന്നും മാറ്റങ്ങളില്ല. പിന്നെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് 18.6 BHP പവറും 14.1 Nm ടോർക്കുമാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അത് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു 1-2 PS പവർ കുറഞ്ഞിട്ടുണ്ട്. ഇത് 18.4 PHP പവറും അതുപോലെ തന്നെ 14.2 Nm ടോർക്കുമാണ്. ടോർക്കിൻ്റെ കാര്യത്തിൽ ഒന്ന് എന്താ പറയുക, ഒരു 0.1 അല്ലെങ്കിൽ ഒരു 1 കൂടിയിട്ടുണ്ട്. അതൊന്നും കാര്യമായിട്ട് ബാധിക്കുന്നില്ല. പിന്നെ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ 7500 RPM നമുക്ക് ഫുള്ളി ഇതിൻ്റെ ഒരു ടോർക്ക് അവൈൽ ആവുന്നത്. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ 8500 RPM ആ ഒരു ടോർക്ക് അവൈൽ ആവുന്നത്. അപ്പോൾ കുറച്ചും കൂടി നേരത്തെ V4 നമുക്ക് അതിൻ്റെ ടോർക്ക് കിട്ടുന്നുണ്ട്. അതാണ് പവറിൻ്റെ കാര്യത്തിൽ. പക്ഷേ അതൊരു വലിയ മാറ്റമായിട്ടൊന്നും ഇത് രണ്ടും ഓടിച്ച സമയത്ത് എനിക്ക് ഫീൽ ചെയ്തില്ല. അതൊക്കെയാണ് വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ബൈക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അതിൽ വന്നതുപോലെ തന്നെ ടയർ ഹഗ്ഗർ വരുന്നുണ്ട്. പിന്നെ ഇത് ഈ സെയിം ടെയിൽ ടെഡിയാണ് അതിലും വന്നിരിക്കുന്നത്. പക്ഷേ അത് ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തതാണ്. ഓക്കെ, അതിൽ തന്നെ ഹലോജൻ. എന്തുകൊണ്ട് ഇതിവിടെ തന്നെ എപ്പോഴും കാണുമെന്ന് തോന്നുന്നു. വണ്ടി എത്ര മാറിയാലും ഇതവർ മാറ്റുന്ന ഉദ്ദേശിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഹലോജൻ പിന്നെ സാരി ഗാർഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
വണ്ടിയുടെ ഈ സൈഡിലേക്ക് വരുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ക്വിക്ക് ഷിഫ്റ്റർ. അത് ഈ വണ്ടിയിൽ വന്നിരിക്കുന്ന ഒരു എക്സ്ട്രാ ഫീച്ചറാണ്. നമ്മുടെ സോറി അതൊന്ന് എക്സ്പോസറായി പോയി. ഓക്കെ, ഇപ്പോൾ കറക്റ്റായി. അപ്പോൾ നമ്മൾ ഇതിൽ എടുത്തു പറയേണ്ട കാര്യമാണ് നമ്മുടെ ക്വിക്ക് ഷിഫ്റ്ററിൻ്റെ കാര്യം. നമ്മുടെ വി ത്രീയിൽ ക്വിക്ക് ഷിഫ്റ്റർ വരുന്നില്ല, പകരം വി ഫോറിൽ അവർ ക്വിക്ക് ഷിഫ്റ്റർ കൊണ്ടുവന്നിട്ടുണ്ട്. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലാണ് ഒരുപാട് വി ഫോർ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്വിക്ക് ഷിഫ്റ്ററിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി പ്രീമിയം ഒരു ക്വിക്ക് ഷിഫ്റ്ററാണ് ഇതിൽ ഇരിക്കുന്നത്. ഫസ്റ്റ് ടു സെക്കൻഡ് ഗിയറിലും മാത്രം, ഫസ്റ്റ് നിന്ന് സെക്കൻഡിലേക്ക് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾക്ക് കാറ്റടിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അത്യാവശ്യം കാറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമ്മൾ ഇടുക്കിയിലാണ്, ഇടുക്കിയുടെ അത്യാവശ്യം ഒരു മലനിര പ്രദേശങ്ങളാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ക്വിക്ക് ഷിഫ്റ്ററിനെ പറ്റിയാണ്. ക്വിക്ക് ഷിഫ്റ്ററിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ് ക്വിക്ക് ഷിഫ്റ്ററിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഇതെൻ്റെ സ്വന്തം വണ്ടിയാണ്. സോ എനിക്ക് ഒരു 600 അടുത്ത് കിലോമീറ്റർ ഓടിച്ചതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ ക്വിക്ക് ഷിഫ്റ്ററിനെ പറ്റി പറയുമ്പോൾ ഒരു അടിപൊളി സാധനമാണ്. ഒരു തരത്തിലുള്ള ജെർക്കിങ്ങോ, ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുമ്പോൾ മാത്രമുള്ള ഒരു ജെർക്കിങ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒരു രീതിയിലും ഒരു ഗിയറിലും നമുക്ക് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ക്വിക്ക് ഷിഫ്റ്ററിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഈ ക്വിക്ക് ഷിഫ്റ്റർ നമ്മുടെ വി ത്രീയിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഈസി യു ട്യൂണിംഗ് ഒക്കെ സൂട്ട് ആവണം. അതിനെപ്പറ്റിയൊന്നും ഇതുവരെ ഒരു ന്യൂസും ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് വണ്ടിയുടെ ഫ്രണ്ട് സെക്ഷനെ പറ്റി, സൈഡ് സെക്ഷനെ പറ്റിയൊക്കെ പറയാനുള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്വിച്ചസിലേക്ക് പോകാം. സ്വിച്ചസിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് വി ത്രീ തന്നെ തുടങ്ങാം. വി ത്രീയിലേക്ക് പോകുന്ന സമയത്ത് സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ എഫ് സിയുടെ സ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ് ഈ സൈഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൽ ഡി ആർ എൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന്. സോ ഇതിനൊരു ലൈറ്റിന് എക്സ്ട്രാ സ്വിച്ച് ആഡ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് ഉണ്ടെങ്കിൽ ഈ ഒരു ഡി ആർ എൽ വരുന്നത് നമുക്ക് മനസ്സിലാവില്ല. സോ നമ്മുടെ എഫ് സിയുടെ സ്വിച്ചസ് ആണ് ഈ സൈഡിൽ ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഇഗ്നിഷൻ്റെ സ്വിച്ച്, അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ്, നമ്മുടെ ഹെഡ്ലൈറ്റ് ഓണാക്കാനും ഓഫാക്കാനും ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്ന ആരെങ്കിലും ഒരാൾ വി ത്രീ ഓണറാണ്, അദ്ദേഹത്തിന് ഇങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഓണറിൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ വരുന്നത് നമ്മുടെ സ്റ്റാർട്ട് സ്വിച്ച് ആണ്. അതിലൊന്നും വ്യത്യാസമില്ല. ഞാൻ ഈ ലിവർ പ്രൊട്ടക്ടേഴ്സിനെ കുറിച്ച് പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മുടെ ലിവർ പ്രൊട്ടക്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇത് നമ്മുടെ കാർബൺ ഫൈബറാണ് സംഭവം. ഒരു അടിപൊളിയാണ് ഈ ലിവർ ഗാർഡ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പേഴ്സണലി എനിക്കത് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മുടെ വി ഫോറിൽ കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നൊരു കാര്യമാണ്. കുറച്ച് കാറ്റടിച്ചു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ ഈ പ്രത്യേക സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലോ ബീം, ഹൈ ബീം, അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്, പിന്നെ ഹോൺ അതിൻ്റെ താഴെയായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹോണിനെ പറ്റി പറയുകയാണെങ്കിൽ നോർമൽ ഹോൺസാണ് വരുന്നത്. അതിൽ ഡുവൽ ഹോണും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ക്ലസ്റ്ററിലേക്ക് പോകാം. ക്ലസ്റ്റർ ഞാൻ ഒന്നും കൂടി ഒന്ന് ഓൺ ചെയ്ത് കാണിക്കാം. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് ഈ ഭാഗത്തെ പറ്റി. ഈ ഭാഗത്ത് നല്ല രീതിയിൽ കീച്ചെയിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പോറുന്നുള്ളത്, അതിനൊരു തെളിവാണ് എനിക്ക് കാണിക്കാനുള്ളത്. ഇത് നിങ്ങൾക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നത് കണ്ടോ, നല്ല രീതിയിൽ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഈ കീച്ചെയിൻ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ മാക്സിമം കീച്ചെയിൻ ഉപയോഗിക്കാതിരിക്കുക, അപ്പം നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും ഒഴിവാക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതല്ല നിങ്ങൾക്ക് കീച്ചെയിൻ കൂടിയേ തീരുമെന്നാണെങ്കിൽ, കീ സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്, കീച്ചെയിൻ ഇല്ലാണ്ട് പറ്റില്ല എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഗാർഡ് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം തീരും. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്തു തന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ ഇതിൻ്റെ ഗ്ലസ്സറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കീ ഓൺ ചെയ്യുന്ന സമയത്ത് ഗ്ലസ്സറും കാര്യങ്ങളൊക്കെ അടിമുടി മാറിയിട്ടുണ്ടോ എന്ന് ഞാൻ പറയാം. കീ ഓൺ ചെയ്യുന്ന സമയത്ത് ഒരു ടാക്കോമീറ്റർ അവിടെ കത്തിപ്പോയത് കാണാം. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്, ഫ്യൂൽ ഗേജ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വേണ്ട വിധത്തിലുള്ള എല്ലാ അലാറംസ്, വാണിങ്സ്, ന്യൂട്രർ, ഓയിലിൻ്റെ ആണെങ്കിലും കൂളൻറ്റിൻ്റെ ആണെങ്കിലും, പിന്നെ നമ്മുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ABSൻ്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഒന്നും വരുന്നില്ല, പക്ഷേ V4 വന്നപ്പോൾ അത് വരുന്നുണ്ട്. പിന്നെ സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷൻ ഇല്ല, പക്ഷേ അതൊരു പോരായ്മയല്ല, എഞ്ചിൻ കട്ട് ഓഫ് ആണ്. സോ അതൊരു പോരായ്മയായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അത്രയൊക്കെയാണ് ഗ്ലസ്സറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നമുക്ക് നേരെ ഇനി V4 പോവാം. V4 സ്വിച്ചസും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. V4 സ്വിച്ചിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ മാറ്റങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ ഹാൻഡിൽ ബാറിലായാലും നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സ്വിച്ചസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നല്ല രീതിയിൽ അവർ സ്വിച്ചസ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെയാണ് സ്റ്റാർട്ട് സ്റ്റോപ്പ്, ഇഗ്നിഷൻ സ്വിച്ച് തന്നെയാണ് സ്റ്റാർട്ട് സ്റ്റോപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരു 4 ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, അതും വേണമെങ്കിൽ ഞാനൊന്ന് ഇട്ട് കാണിക്കാം. ഓക്കെ, നമ്മൾ കീ ഓൺ ചെയ്ത് 4 ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം അത് നമ്മുടെ ഗ്ലസ്റ്ററിൽ കാണിക്കുന്നുണ്ട് 4 ഇൻഡിക്കേറ്ററിൻ്റെ. ഓക്കെ, ഇതാണ് നമ്മുടെ ഇൻഡിക്കേറ്റർ. 4 കത്താനുള്ള ഒരു സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ.
പിന്നെ വരുന്നത് ആ സ്വിച്ച് ഓഫ് ചെയ്തു. സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇൻഫോ ആണ്. ഇൻഫോയുടെ സ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം എന്ന് പ്രതീക്ഷിക്കുന്ന ഒന്ന് ഔട്ട് ഓഫ് ഫോക്കസ് ആയതുകൊണ്ട് ക്ഷമിക്കണം. ആ ഇൻഫോയുടെ സ്വിച്ചിലാണ് നമ്മുടെ ഗ്ലസറും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അതിലേക്കൊക്കെ ഞാൻ വരാം. അതിലേക്ക് വരുന്നതിന് നമുക്ക് സ്വിച്ചസ് ഫുള്ളി ഒന്ന് പരിചയപ്പെടാം. പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലെ സ്വിച്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോബിയും ഹൈബിയും വീത്രിൽ വന്നതുപോലെ ഒരു ലോബിയും ഹൈബിയും പിന്നെ പാസ് സ്വിച്ച് അവിടെ തന്നെയാണ്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. പിന്നെ ഹോണ്, ഹോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഒരു ഡുവൽ ഹോണും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇടയ്ക്കൊന്നും ഇത് ഔട്ട് ഓഫ് ഫോക്കസ് ആവുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ പിന്നെ ഗ്ലസറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഗ്ലസർ ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. ഗ്ലസറിൻ്റെ കാര്യത്തിലും കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി, ഇത് കുറച്ചും കൂടി ഒന്ന് വലിപ്പം കൂടിയിട്ട്. പിന്നെ കാര്യങ്ങളായാലും കുറേയൊക്കെ മാറിയിട്ടുണ്ട്. വാർണിങ്സ് ഒക്കെ ഇങ്ങോട്ടും ഈ ABS കാര്യങ്ങൾ ഇവിടെയാണ് കാണിക്കുന്നത്. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇതിൽ വരുന്ന ഒരു കാര്യമാണ്. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററൊക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ടാക്കോമീറ്റർ ഉണ്ട്, സ്പീഡോമീറ്റർ ഉണ്ട്, രണ്ട് ട്രിപ്പ് ഉണ്ട്, അതൊക്കെ അതിലുള്ള കാര്യങ്ങളാണ്. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഇതിൽ ആഡ് ഓൺ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മോഡുകൾ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രീറ്റ് മോഡുണ്ട്, ട്രാക്ക് മോഡുണ്ട്. സ്ട്രീറ്റ് മോഡിലും ട്രാക്ക് മോഡും നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഈ ഇൻഫോയിൽ തന്നെയാണ്. അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോൾ, അത് കൺട്രോൾ ചെയ്യുന്ന സ്വിച്ചും നമ്മുടെ ഇൻഫോയിൽ തന്നെയാണ്. അപ്പോൾ അത് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. പക്ഷേ ABS ഓൺ ആക്കാനും ഓഫ് ആക്കാനുള്ള ഓപ്ഷൻ സ്റ്റിൽ V4 വന്നിട്ടില്ല. അപ്പോൾ ബ്ലൂടൂത്ത് വഴി എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ യമഹയുടെ ഒരു കണക്ടിവിറ്റി ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. എന്താണ് അതിൻ്റെ പേരെന്നുള്ള കാര്യം ഞാൻ ഓർക്കുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സീറ്റിൻ്റെ അടിയിലായിട്ടാണ് ഇതിൻ്റെ QR കോഡും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സ്കാൻ ചെയ്തതിന് ശേഷം നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊക്കെയാണ് കോൾസ്, മെസ്സേജസ്, അതൊക്കെ ഇവിടെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണാൻ പറ്റും. ഇതൊക്കെയാണ് നമുക്ക് ഗ്ലസറിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഹാൻഡിലേക്ക് വരുമ്പോൾ ഒരു എടുത്തു പറയേണ്ട മാറ്റമാണ് ഈ ഒരു രണ്ട് ബാഡ്ജസ് നമ്മുടെ USD മുകളിലുള്ളത്. ഇത് നമ്മുടെ V4 വരുന്നതല്ല, നമ്മുടെ RN5 M വരുന്ന, അതായത് ടോപ്പ് വേരിയൻറ്റിലും അതുപോലെ തന്നെ M ഗ്രേ വേർഷനിലും വരുന്ന ഒരു വ്യത്യാസമാണ് ഈ ഒരു ക്യാപ്പ്. ഈ ഒരു ക്യാപ്പ് നല്ല പ്രീമിയംനെസ് ആണ് കൊണ്ടുവരുന്ന വണ്ടിക്ക്. പ്രീമിയം ബാഡ്ജസ് ആണ്. പിന്നെ പ്രീമിയം ബാഡ്ജസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രേയിൽ ഇവിടെയായിട്ട് ഒരു പ്രീമിയം ബാഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് മോൺസ്റ്ററിലേക്ക് വരുമ്പോൾ ഈ ഒരു ഇതായിട്ട് മാറും. ഓക്കെ, അവിടെ നമ്മൾ പുറകോട്ട് വരുന്ന സമയത്ത് നമുക്ക് ടാങ്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ടാങ്കിൻ്റെ ഡിസൈനും അടിമുടി മാറിയിട്ടുണ്ട്. ഡിസൈനും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. 11 liter കപ്പാസിറ്റി തന്നെയാണ് V3 V4 വരുന്നത്. അപ്പോൾ അതിൽ തന്നെ എനിക്ക് കുറച്ച് കാറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ടാങ്കിൻ്റെ സെക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 11 liter ഒരു ടാങ്കാണ് വന്നിരിക്കുന്നത്. ആ ടാങ്കിൽ തന്നെ ഒരു പ്രീമിയം എംബ്ലം നമുക്ക് കാണാൻ വേണ്ടി ഒരു പ്രീമിയം ബാഡ്ജ്, അത് ഗോൾഡൻ കളറിൽ വന്നിട്ടുണ്ട്. അതിലേക്ക് വരുമ്പോൾ ആ ഒരു പ്രീമിയംസ് ഇല്ലെങ്കിൽ പോലും അവിടെ ഒരു ബാഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി പ്രീമിയം ഫീലാണ് തരുന്നത്. പിന്നെ എയർവെൻസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ടാങ്കിൽ അവിടെ വരുമ്പോൾ അതൊക്കെ ഓക്കെ, ഞാനത് രണ്ടും കാണിക്കാം. അപ്പോൾ ടാങ്കിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. ഇവിടെ നല്ല രീതിയിൽ ടക്കിങ് ചെയ്തിരിക്കാനുള്ളൊരു സ്ഥലമൊക്കെയാണ്. ടോളറായിട്ടുള്ള, കുറച്ചൊന്ന് ടോളറായിട്ടുള്ള ആളാണെങ്കിൽ നല്ല രീതിയിൽ ഇവിടെ ടക്കിങ് ചെയ്തിരിക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടാങ്ക് ഒന്ന് ബൾക്കായതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. ഈ ഒരു ആംഗിളിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് ഈ ടാങ്ക് നല്ല രീതിയിലൊന്ന് ബൾക്കായതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് V3 അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫാർ ബെറ്റർ ആണ് V4 വരുമ്പോൾ. ടാങ്ക് സെക്ഷനിലും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ പ്രീമിയം ക്വാളിറ്റി, എന്താ പറയുക, V3 അപേക്ഷിച്ച് V4 വരുമ്പം ക്വാളിറ്റിയുടെ കാര്യത്തിൽ, ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ വളരെ ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട് യമഹ എന്ന് വേണം പറയാൻ. അപ്പോൾ നേരെ നമ്മൾ V3 വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് എയർവെൻസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ ഡിസൈനും കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. പിന്നെ ടാങ്കിൻ്റെ ഒരു എന്താ പറയുക, ബിൽഡ് ക്വാളിറ്റിയെ സംബന്ധിച്ച് V3 വരുന്ന സമയത്ത് കുറച്ചൊന്ന് പുറകോട്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ടാങ്കിൻ്റെ ഡിസൈൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 11 liter ടാങ്ക് തന്നെയാണ് ഇതിലും വരുന്നത്. അതൊക്കെയാണ് ടാങ്കിനെ വെച്ച് പറയുമ്പോൾ എനിക്ക് രണ്ടിനെയും കമ്പയർ ചെയ്യുന്ന സമയത്ത് പറയാനുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ ഈ വണ്ടിയുടെ സീറ്റ് ഹൈറ്റിലേക്ക് വരുന്ന സമയത്ത് രണ്ടിലും വരുന്നത് സെയിം സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതൊന്ന് കുറച്ച് ചെറുതായ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ ടയറിൻ്റെയാണ്. സ്റ്റോക്ക് ടയർ വരുന്നത് 140/100 ആണ് രണ്ട് വണ്ടിക്കും. പക്ഷേ ഇതിൽ ഇട്ടിരിക്കുന്ന ടയർ എന്ന് പറയുന്നത് V3 150/60, അതിൽ വന്നിരിക്കുന്നത് 140/70 ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസമാണ് ആ കാണുന്നത്. പിന്നെ റൈഡിംഗ് പോസ്റ്ററിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കുന്ന സമയത്ത് മനസ്സിലാവും ആ ഒരു ഹാൻഡിൽ പൊസിഷൻ അതൊന്ന് കുറച്ച് റേസായ പോലെയും ഇതൊന്ന് കുറച്ച് താന്നിരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയ മാറ്റങ്ങളൊന്നുമല്ല, എന്നാലും കയറിയിരിക്കുന്ന സമയത്ത് കുറച്ചും കൂടി അഗ്രസീവ് പൊസിഷനിലേക്ക് എത്തുന്നത് ഇതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ V3 ആയിരിക്കും. V3 കുറച്ചും കൂടി ഒന്ന് ഹാൻഡിൽ താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് ചാഞ്ഞ് കുറച്ചുകൂടി അഗ്രസീവ് പൊസിഷനിലേക്ക് എത്തിയിട്ട് വേണം നമ്മളിത് ഓടിക്കാൻ.
അത്രയൊക്കെയാണ് ഇതിൻ്റെ എന്താ പറയുക റൈഡിംഗ് പോസ്റ്ററിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വണ്ടിയിൽ എക്സ്ട്രാ വന്നിരിക്കുന്ന ഫീച്ചേഴ്സിനെ പറ്റി എല്ലാം ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഒന്നാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള USD ഫോർക്ക്, ഇതിൽ വന്നിരിക്കുന്നത് ടെലസ്കോപ്പിക് ആണ്, അതിൽ വന്നിരിക്കുന്നത് USD ആണ്. പിന്നെ വന്നിരിക്കുന്നതാണ് ട്രാക്ഷൻ കൺട്രോള്, ക്വിക്ക് ഷിഫ്റ്റർ, ഇതൊക്കെ ആഡ് ഓൺ ആയിട്ട് വന്നിരിക്കുന്നത് V4 V3. അതൊക്കെയാണ് മാറ്റങ്ങൾ എന്ന് പറയുന്നത്. എന്നാലും ലുക്കിൻ്റെ കാര്യത്തിൽ രണ്ട് വണ്ടിയും എന്താ പറയുക, ഇത്രയും കാലം V3 ആയിരുന്നു എല്ലാവർക്കും ലുക്കിൻ്റെ കാര്യത്തിൽ, V4 കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. പക്ഷേ V3 മോശമാണെന്നല്ല, V3 സ്റ്റിൽ ലുക്കിംഗ് ഗുഡ് ആണ്, അടിപൊളി വണ്ടിയാണ് രണ്ടും. എനിക്ക് രണ്ടും പേഴ്സണലി ഇഷ്ടമാണ്. പക്ഷേ എന്നിരുന്നാലും കുറച്ച് ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്ത് അവർ നല്ല രീതിയിൽ തന്നെയാണ് V4 കൊണ്ടുവന്നത്. V4 ലുക്ക് മാരകമാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഈ രണ്ട് വണ്ടിയെപ്പറ്റിയും അറിയണം, എന്തെങ്കിലുമൊക്കെ അറിയണം, അല്ലെങ്കിൽ ഈ വണ്ടികളിൽ രണ്ടും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വന്നിട്ട് മെസ്സേജ് അയക്കാം. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ഐഡിയും കാര്യങ്ങളൊക്കെ താഴത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ V3 വന്നിരിക്കുന്ന കുറേ മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ ഈ V3 ഓണറിൻ്റെ ഇൻസ്റ്റഗ്രാം ഐഡിയും താഴത്ത് കൊടുത്തേക്കാം. അപ്പോൾ ഡയറക്റ്റ് പുള്ളിക്ക് പോയിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അത്രയൊക്കെ ഉള്ളു. ഇത്രയും നേരം കണ്ടിരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ V3 ഓണേഴ്സിനോ V4 വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കോ ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. വണ്ടി ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണം കൂടി ഒന്ന് അമർത്തിയിട്ട് പോവുക. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. സോ സൈനിങ് ഓഫ് പവർ ഡോണർ.